Good morning, children. Children, welcome back to our grammar class. Last classes we studied subject and predicate and subject and object. A sentence must have proper word order and the structure of a sentence: subject, verb, and object. That is the structure of a sentence. What is the subject? The doer of the action is called a subject in a sentence. What is the predicate? The verb part is called the predicate. Okay. Then, what is an object? The noun or the pronoun that receives the action from the verb is called the direct object that we studied in the earlier classes. Here we want to study subject and verb agreement. Subject, the doer of the action. Verb, the action of the subject. The action of the subject. Okay. He subject to verb in the middle the agreement you done. And where വഴകിട്ട് പോകുന്നത് ശരിയാവത്തില്ല. അതുകൊണ്ട് ഒരു എഗ്രിമെന്റ് ഉണ്ടാകും. അതായത് സിംഗുലർ സബ്ജക്റ്റിന് സിംഗുലർ വെർബും പ്ലൂറൽ സബ്ജക്റ്റിന് പ്ലൂറൽ വെർബും. അത്രയേ ഉള്ളൂ ഇവിടെ. സിംഗുലർ സബ്ജക്റ്റിന് സിംഗുലർ വെർബും പ്ലൂറൽ സബ്ജക്റ്റിന് പ്ലൂറൽ വെർബും. അത്രയും മാത്രം നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. അതായത് ചില വെർബൊക്കെ ചില ഒറ്റക്ക് നിൽക്കുന്ന ആൾക്കാരാ, അതായത് ഐ യു ഇവരൊക്കെ ഒറ്റക്ക് നിൽക്കുന്ന അവരോട് പ്രത്യേകിച്ചും ഐ എന്ന് പറയുന്ന സബ്ജക്ട് ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ ഒറ്റക്കേ നിൽക്കത്തുള്ളൂ. അതായത് നമ്മുടെ ഹെൽപ്പിംഗ് വെർബായ ആരുടെ കൂടെ മാത്രമേ പോകത്തുള്ളൂ, ഐയുടെ കൂടെ മാത്രമേ പോകത്തുള്ളൂ അല്ലേ. ആ അതുപോലെ തന്നെ ഹാവ് ഹാസ്. ഹാവ് ഈസ് ഗോയിങ് വിത്ത് പ്ലൂറൽ പേഴ്സൺ എക്സെപ്റ്റ് ഐ ആൻഡ് യു. യു ഐക്ക് യുനത് ഹാവ് ചേർക്കും. And has is going with the singular singular person. Okay, have is matching with the plural person and has is with the singular person. That is subject and verb agreement. Okay, so if the subject is singular, we are using the singular verb. If the subject is plural, we are using the plural verb. Sometimes the helping verb will be the main verb. Here in the first two sentences, have is the main verb here. I have a car, you have an umbrella. Okay? This one also. Third sentence also. The three sentences have is the main verb here. Okay? Even though it is a auxiliary verb, in these three sentences, have is the main verb here. So, singular subject in order, singular verb, plural subject in order, plural verb. Yeah. Pinna vera ligare. Next one. Each sentence must have subject and verb. Subject under, verb under. പറഞ്ഞിട്ടുണ്ട് എ ഗുഡ് സെന്റൻസ് മസ്റ്റ് ഹാവ് ദ സബ്ജക്ട് ആൻഡ് വെർബ്. അപ്പോൾ ഓരോ സബ്ജക്ട് ഓരോ സെന്റൻസിനും സബ്ജക്റ്റും വെർബും ഉണ്ടായിരിക്കും. സബ്ജക്റ്റും വെർബും ഇല്ലാതെ ഒരു സെന്റൻസ് കംപ്ലീറ്റ് ആവത്തില്ല. അതാണ് അതിനകത്തെ പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളാണ് സബ്ജക്ട് ആൻഡ് വെർബ്. ആർ ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഫീച്ചേഴ്സ് ഓഫ് എ സെന്റൻസ്. ഓക്കെ, സബ്ജക്ട് ആൻഡ് വെർബ് ആർ ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഫീച്ചേഴ്സ് ഓഫ് എ സെന്റൻസ്. പിന്നെ ഈ നമ്മുടെ ഇംഗ്ലീഷ് ഭാഷയിലുള്ള വെർബ് എല്ലാം പ്ലൂറൽ ഫോമില. ഇംഗ്ലീഷ് ഭാഷയിലുള്ള വെർബ് എല്ലാം പ്ലൂറൽ ഫോമിലാണ്. അപ്പൊ നമ്മൾ അതിനെ സിംഗുലർ ആക്കണമെങ്കിൽ അതിന്റെ കൂടെ എസ് അല്ലെങ്കിൽ ഇ എസ് ചേർക്കണം. ഇഫ് വി വാണ്ട് ടു മേക്ക് ദ വെർബ് സിംഗുലർ ഓർ പ്ലൂറൽ, വി ആഡ് എസ് ഓർ ഇ എസ് വിത്ത് ദ വെർബ്. ഓക്കെ, ഇംഗ്ലീഷ് ഭാഷയിലെ വെർബ് എല്ലാം പ്ലൂറൽ ഫോമിലാണ്. അതിനെ സിംഗുലർ ആക്കണമെങ്കിൽ നമ്മൾ അതിന്റെ കൂടെ എന്ത് ചേർക്കണം? എസ് അല്ലെങ്കിൽ ഇ എസ് ചേർക്കണം. അതായത് നേരത്തെ പഠിച്ച ഐ യു ദേ വി ദെൻ പ്ലൂറൽ നമ്മളിതിൻ്റെ കൂടെ ആ റൂട്ട് ഫോം ഓഫ് ദ വെർബാണ് ചേർക്കേണ്ടത്. അതായത് പ്രസന്റ്സിൽ ഇതിൻ്റെ കൂടെ എന്താണ് എസ് അല്ലെങ്കിൽ ഇ എസ് വേണ്ട, മറിച്ച് he, she, it, any singular noun. അതിൻ്റെ കൂടെ എസ് അല്ലെങ്കിൽ എസ് അല്ലെങ്കിൽ
es venam. Okay. For example, I dance, you dance, they dance, we dance, Ramu and Priya dance. Okay, appa dance ennu parayna verb plural aanu. Nammal inde ode upayogikkumba dance thanne madi, aa plural verb thanne madi. Marichu if we add dance with the subject, adhaayathu third person singular, we have to add s or es with the verb in present tense. He dances, she dances, it dances, then Kyamu dances, singular, any singular noun, it dances, Kyamu dances, Riya dances, adhe pole present tense il indru vechirukana. Appo verb ne singular aaka nammal endu cheyanam, sorry, singular aaka endu cheyanam, yes allengil yes add cheyanam. Okay, appo edokke subject inde kude plural verb povanadu, first person singular and plural, second person singular and plural, third person plural and plural nouns inde kudeyana plural verb povunu. Okay, manasilayallo. Ini text edukka makale, subject verb agreement, adayathu if the subject is singular the verb also must be singular, if the subject is plural verb also must be plural. Athra allinathu namukku korchu example padikkam. He has four books, we have 10 pens, my friend has bought a new toy, his friends have taken the dog for a walk. Each sentence must have a subject and verb. Ee ore sentence le endundu subject undu verb undu. First sentence le he subject has verb, second sentence le we subject have verb, third sentence le my friend subject has bought a अवड़े मेन वर्ब ऐडन बोट हैस अवड़े ऑक्सिलरी वर्ब आयटा निकिना वर्ब हिज पेरेंट्स इज द सब्जेक्ट हाउ टेकन इज द वर्ब देयर इन दैट सेंटेंस आल्सो हैव इज द ऑक्सिलरी वर्ब टेकन इज द मेन वर्ब द सब्जेक्ट कैन बी ईदर ए नाउन और ए प्रोनाउन आई टोल्ड यू ओर नाउनो प्रोनाउनो आगा सब्जेक्ट ए सब्जेक्ट कैन बी ईदर ए नाउन और ए प्रोनाउन एंड the verb can either be main verb or a helping verb. Either a helping verb, helping verb is ram have has the helping verb or auxiliary verb the allegedly main verb aaga. Okay, the verb can either be the main verb or a helping verb plus main verb, a helping verb plus main verb, a helping verb kada r plus main verb are playing, am standing, are sorry idu the main verb aayittu. Okay, appo a subject can either a singular verb or a plural verb, sorry, a subject can either a pronoun or a pronoun and a verb can either be the main verb or a helping verb. In the first two sentences, has and have are endana main verb aanu. He has four books, we have 10 pens, adhe pole ne ivda three sentences, I have a car, you have an umbrella, we have a cricket bat, idinatha endana have endaita vanna main verb aayittanu vannirikkana. Here in this text, example in the text also, he has four books, we have 10 pens, idinatha rendinathu endana has have main verb aayittanu vannirikkana. At the main verb in the third and fourth sentence, has and have are endana helping verb and the main verbs are bought and taken, has bought, have taken. Okay, singular subject take singular verb, as I told you earlier, singular subject takes, singular subjects take singular verb. For example, the boy is healthy, the girl is playing cricket, the apple looks fresh. Inathe is boy singular aanu, adu kondu is aanu. Okay, plural subject take plural verb, the boy adine plural aakike the boys, appo verb endu parayum are, the boys are playing cricket, adhe boys are healthy, girl
ഗേൾനെ പ്ലൂറൽ ആക്കിയേ ദ ഗേൾസ് അതിനോടൊപ്പം ഈസ് ആണോ ഗേൾസ് ഈസ് ആണോ വരുന്നത് അല്ല ദ ഗേൾസ് ആർ പ്ലേയിങ് ക്രിക്കറ്റ് ദ ആപ്പിൾസ് ലുക്ക് ഫ്രഷ് ദ ആപ്പിൾ ലുക്സ് ഫ്രഷ് അവിടെ ചേർത്തിരിക്കുന്ന ആപ്പിൾ ആപ്പിൾസ് ആണെങ്കിൽ ലുക്ക് കണ്ടല്ലോ ആപ്പിൾ സിംഗുലർ സോ വെർബ് സിംഗുലർ ആപ്പിൾസ് പ്ലൂറൽ വെർബ് പ്ലൂറൽ ഞാൻ പറഞ്ഞു വെർബിനെ ഇംഗ്ലീഷ് ഭാഷയിൽ റൂട്ട് ഫോം എല്ലാം എന്താ പ്ലൂറൽ ഫോം ആണ് അതിനെ അതിനെ സിംഗുലർ ആക്കണമെങ്കിൽ എസ് അല്ലെങ്കിൽ എസ് ചേർക്കണമെന്ന് പറഞ്ഞായിരുന്നു സോ ആഫ്റ്റർ എ സിംഗുലർ സിംഗുലർ നൗണ് ഓർ പ്രോനൗൺ ദാറ്റ് ഈസ് ഹി ഷീ ഇറ്റ് വി യൂസ് എ സിംഗുലർ വെർബ് ഹി ഈസ് പ്ലേയിങ് ഫുട്ബോൾ ഷീസ് പ്ലേയിങ് ക്രിക്കറ്റ് ലൈക്ക് ദാറ്റ് വി ഓൾസോ യൂസ് എ സിംഗുലർ വെർബ് ആഫ്റ്റർ ദ അൺകൗണ്ടബിൾ നൗൺ പിന്നെ അൺകൗണ്ടബിൾ നൗണിന്റെ കൂടെ നമ്മൾ സിംഗുലർ വെർബാണ് ഉപയോഗിക്കുന്നത് എക്സാമ്പിൾ പറഞ്ഞേ സാൻഡ് മിൽക്ക് വാട്ടർ ഓയിൽ പേസ്റ്റ് ജ്യൂസ് സോസ് ഇതെല്ലാം എന്താണ് കൗണ്ടബിൾ സോറി സിംഗുലർ അൺകൗണ്ടബിൾ നൗൺസ് ആണ് ദ മിൽക്ക് ഈസ് ബോയിലിംഗ് ഓൺ ദ സ്റ്റവ് മിൽക്ക് ഇറ്റ്സ് ആൻ അൺകൗണ്ടബിൾ നൗൺ ക്യാൻ വി കൗണ്ട് മിൽക്ക് നോ വി കാൻ്റ് കൗണ്ട് സോ മിൽക്ക് ഈസ് ആൻ അൺകൗണ്ടബിൾ നൗൺ അപ്പൊ സിംഗുലർ വെർബ് എവിടെ ഉപയോഗിക്കുകയാണ് ഉപയോഗിക്കുന്നത് വി യൂസ് സിംഗുലർ വെർബ് വിത്ത് ദ സിംഗുലർ നൗൺസ് ആൻഡ് ദ അൺകൗണ്ടബിൾ നൗൺസ് വി യൂസ് സിംഗുലർ വെർബ് വിത്ത് സിംഗുലർ നൗൺസ് ആൻഡ് അൺകൗണ്ടബിൾ നൗൺസ് നെക്സ്റ്റ് ആഫ്റ്റർ പ്ലൂറൽ നൗൺ ഓർ പ്രോനൗൺ വി യൂസ് പ്ലൂറൽ വെർബ് ദേ ആർ ഗോയിങ് ടു ദ സിനിമ ദേ ആർ ആർ ഈസ് ദ പ്ലൂറൽ വെർബ് ഹിയർ ഇൻ ദ സെന്റൻസ് ദേ ആർ ഗോയിങ് ആർ ഈസ് ദ പ്ലൂറൽ വെർബ് ഹെൽപ്പിംഗ് വെർബ് ഗോയിങ് ആണ് ഇതിനകത്തെ മെയിൻ വെർബ് ദേ പ്ലൂറൽ ആണ് അതുകൊണ്ട് ദേ എന്ന് പറയുന്ന സബ്ജക്റ്റ് പ്ലൂറൽ ആയതുകൊണ്ട് നമ്മൾ അതിനോട് ചേർത്ത ആർ ഗോയിങ് പ്ലൂറൽ ചേർത്തു നെക്സ്റ്റ് ഹവർ ആഫ്റ്റർ ദ സിംഗുലർ പ്രോനൗൺസ് ഐ ആൻഡ് യു വി യൂസ് പ്ലൂറൽ വെർബ് ഫോംസ് ഞാൻ നേരത്തെ പറഞ്ഞു ഐ യു എപ്പോഴും ഒറ്റയ്ക്കേ നിൽക്കത്തുള്ളൂ അവര് ആരുടെയും കൂടെ കൂടത്തില്ല അപ്പൊ അവരുടെ കൂടെ എപ്പോഴും പ്ലൂറൽ വേർബാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഐ ആം ഹാപ്പി ഐ ഈസ് ഹാപ്പി എന്ന് പറയോ ഇല്ല യു ആർ ഹെൽപ്ഫുൾ യു ഈസ് ഹെൽപ്ഫുൾ എന്ന് പറയോ നോ യു ആർ ഐ ആം ഐ ലൈക്ക് ആപ്പിൾസ് ഐ ലൈക്സ് ആപ്പിൾസ് എന്ന് പറയോ ഇല്ല ഐയിലൂടെ എന്താണ് സിംഗിൾ പ്ലൂറൽ വേർബാണ് വരേണ്ടത് യു ലൈക്ക് ആപ്പിൾസ് യു ലൈക്സ് ആപ്പിൾസ് എന്ന് പറയാറില്ല So, when two singular nouns are joined with and, we use plural verb. Arun and Priya, the table and chair are broken. കാരണം എന്താ രണ്ട് നൗണാണ് ചേർത്തിരി രണ്ട് നൗണും കൂടെ ചേർക്കുമ്പോൾ അത് രണ്ട് സിംഗുലർ ചേരുമ്പോൾ ഒരു പ്ലൂറൽ ആവും അല്ലേ അപ്പൊ പ്ലൂറലിലൂടെ ദ ടേബിൾ ആൻഡ് ചെയർ ആർ ബ്രോക്കൺ വെൻ ടു സിംഗുലർ നൗൺസ് ആർ ജോയിന്റ് വിത്ത് ആൻഡ് വി യൂസ് പ്ലൂറൽ വെർബ് നമ്മൾ എന്തൊക്കെയാ പഠിച്ചത് വി യൂസ് പ്ലൂറൽ വെർബ് വിത്ത് പ്ലൂറൽ നൗൺ ഓർ പ്രോനൗൺ ഓക്കെ വി യൂസ് സിംഗുലർ വെർബ് വിത്ത് ദ സിംഗുലർ നൗൺസ് ആൻഡ് ദ അൺകൗണ്ടബിൾ നൗൺസ് ഓക്കെ ക്ലിയർ ആയല്ലോ നമുക്ക് എക്സർസൈസ് നോക്കാം ചേഞ്ച് ദ സെന്റൻസസ് ഫ്രം ദ സിംഗുലർ ടു ദ പ്ലൂറൽ സിംഗുലർ പ്ലൂറലിലോട്ടാക്കാൻ ദ ഷർട്ട് ഈസ് വെറ്റ് അപ്പൊ അതിനകത്ത് യൂസ് ചെയ്യണ വെർബ് നിങ്ങൾക്ക് പഠിക്കാം ദ ഷർട്ട് അത് സിംഗുലർ ആണ് അതിന്റെ പ്ലൂറല് ദ ഷർട്ട്സ് അപ്പൊ ഈസ് ഉണ്ടാവും ആറാകും അപ്പോ ദ ഷർട്ട് ഈസ് വെറ്റ് എന്ന് പറയുന്ന സിംഗുലർ നൗണിനെ വെർബിനെ പ്ലൂറലാക്കിയപ്പോ ദ ഷർട്ട്സ് ആർ വെറ്റ് ദ പൊട്ടറ്റോ ഈസ് ഹോട്ട് ദ പൊട്ടറ്റോസ് ആർ ഹോട്ട് ഹി ഹാസ് റിപ്പയർഡ് ദ കാർ ഹി എന്താവും അവൻ അവർ ആവും അല്ലെ ഹി എന്താവും ദേ ആവും ദേയുടെ കൂടെ ചേർക്കുന്നത് ഹാവ് ദേ ഹാവ് റിപ്പയർഡ് ദ കാർ ദ ബേബി പ്ലേസ് ഇൻ ദ ആഫ്റ്റർനൂൺ ദ ബേബി അത് ഒന്നേ ഉള്ളു ദ ബേബീസ് അപ്പൊ പ്ലേസ് എന്താവും പ്ലേ ആവും അല്ലെ ദ ബേബീസ് പ്ലേ ഇൻ ദ ആഫ്റ്റർനൂൺ ദ ടൂറിസ്റ്റ് ഹാസ് ലോസ്റ്റ് ഓൾ ഹിസ് മണി പ്രത്യേകം ശ്രദ്ധിക്കണം അതിനകത്ത് വരുന്ന പ്രോനൗണിനൊക്കെ വ്യത്യാസം വരും കേട്ടോ ദ ടൂറിസ്റ്റ് അത് സിംഗുലർ ആണ് അതിനെ പ്ലൂറിലാക്കുമ്പോ ദ ടൂറിസ്റ്റ് ഹാസ് എന്താവും ഹാവ് ലോസ്റ്റ് ഓൾ ദയർ ഹിസ് എന്താവും ദയർ മണി The tourists have lost all their money.
She likes fish and chips. She and they. When they like. They like fish and chips. Next one. Exercise 2. Complete the sentence with the correct forms of the verbs in the bracket. Idana. Yan paranje singular noun inde singular verb. Plural noun inde plural verb. Except I and you. I am you also. അയ്യോ അതിൻ്റെ കൂടെ എപ്പോഴും പറഞ്ഞ എന്താണ് ക്ലോറിൻ വെർബേ വരത്തും ഓക്കെ ഷീ ടെൽസ് വെരി ഇൻട്രസ്റ്റിംഗ് ജോക്സ് ടെല്ലാണ് ഷീ സിംഗുലർ ആയതുകൊണ്ട് ടെൽ എന്ന് പറയുന്ന പ്ലൂറൽ വെർബിനെ നമ്മൾ എസ് ചെയ്ത് സിംഗുലർ ആക്കി ഷീ ടെൽസ് വെരി ഇൻട്രസ്റ്റിംഗ് ജോക്സ് നെക്സ്റ്റ് വൺ ഐ വോണ്ട് ടു ബൈ എ ടോയ് ഫോർ മൈ സിസ്റ്റർ ഐ സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ അത് നമ്മൾ പ്ലൂറൽ ആയിട്ടാണ് കരുതുന്നത് അതിനോട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നത് വി യൂസ് പ്ലൂറൽ വേർബ്സ് വിത്ത് ഐ ആൻഡ് യു ഐ വോണ്ട് അത് തന്നെ ചേർത്താം ഐ വോണ്ട് ടു ബൈ എ ടോയ് ഫോർ മൈ സിസ്റ്റർ ദേ ഡാഷ് ടി വി എവറി ഈവനിങ് വാച്ച് ആണ് കിടക്കുന്നത് അത് തന്നെ മതി വാച്ച് സിംഗുലർ വേർബ് പ്ലൂറൽ വേർബ് ആണ് ദേ പ്ലൂറൽ സബ്ജക്റ്റ് ആണ് സോ ദേ വാച്ച് ടി വി എവറി ഈവനിങ് നോ വൺ നോ വൺ മീൻസ് ദാറ്റ് ഈസ് സിംഗുലർ No one listen ആണ് listen plural ആണ് അതിനെ സിംഗുലർ ആക്കാം No one listens to what I have to say. Next fifth one. Our school dash debates every Saturday. School ഒരിക്കലും plural ആകത്തില്ല singular ആ. Our school holds debates every Saturday. Everybody in the school. Everybody. Singular ആണ് knows me. Our project singular ആണ് shows that you worked very hard on it most people plural ആണ് love spring because it is the best season okay next correct the suitable verb tick the correct verb buses buses plural ആണ് അതിനോട് ചേർക്കുന്നത് എന്താണ് buses are very crowded these days next all the seats in the cinema hall All plural ആണ് have a number most children children plural ആണ് love അതുകൊണ്ട് plural verb love chocolates and ice cream everyone in my family enjoys watching cricket matches every sunday is a holiday for my father wooden chairs are expensive each guest was warmly welcome to the party the news news appalum singular ad is false okay makale yenathu oru paragraph undu circle the correct verb the streets in our locality are dirty kana streets plural aanu adu plural verb are piles of garbage piles aanu Piles of garbage are seen everywhere. The drains have become breeding grounds for mosquitoes. The cleaner is not regular. He comes only once a week. If this continues, singular, many residents are likely to fall sick. ഇവിടെ ആർ എസ് ഐ ഡി ഇ എൻ ടി എസ് റെസിഡൻസ് എന്ന് പറഞ്ഞാൽ പീപ്പിൾ എന്നാണ് കേട്ടോ റിസൈഡിംഗ് ഇൻ എ പ്ലേസ് ദാറ്റ് ഈസ് ദോസ് ആർ ദ റെസിഡൻസ് ദേർ ആർ എസ് ഐ ഡി ഇ എൻ സി ഇ റെസിഡൻസ് മീൻസ് പ്ലേസ് ദ പീപ്പിൾ ദേർ ഡാഷ് എ നീഡ് ഫോർ സം ആക്ഷൻ ദേർ ഈസ് എ നീഡ് ഫോർ സം ആക്ഷൻ ടു ബി ടേക്കൺ ഇൻ ദിസ് മാറ്റർ ഓക്കെ ചിൽഡ്രൻ അപ്പൊ നമ്മൾ എന്താണ് ഇവിടെ പഠിച്ചത് ലെസൺ സബ്ജക്ട് ആൻഡ് വെർബ് എഗ്രിമെന്റ് എന്താണ് പഠിച്ചത് ഇഫ് ദ സബ്ജക്ട് ഈസ് സിംഗുലർ വി യൂസ് സിംഗുലർ വെർബ് ഇഫ് ദ സബ്ജക്ട് ഈസ് പ്ലൂറൽ വി യൂസ് പ്ലൂറൽ വെർബ് ഹാവ് പ്ലൂറൽ ഫോമാണ് ഹാസ് സിംഗുലർ ഫോമാണ് പിന്നെ ബാക്കി ഇതെല്ലാം ഓക്സിലറി വെർബാണ് സംടൈംസ് ഓക്സിലറി വെർബ് മെയിൻ വെർബായിട്ട് വരും പിന്നെ മറ്റേ മെയിൻ വെർബിന് വെർബ് അല്ല ഇംഗ്ലീഷ് ഭാഷയിലെ എല്ലാ വെർബും പ്ലൂറൽ ഫോമാണ് അതിനെ സിംഗുലർ ആക്കാൻ നമ്മൾ എസ് അല്ലെങ്കിൽ ഇ എസ് ആഡ് ചെയ്യും ഓക്കെ എന്നാൽ ഒരു എക്സെപ്ഷൻ ഉണ്ട് ഐയുടെ യുവിന്റെയും കാര്യത്തിൽ അവരെപ്പോഴും പ്ലൂറൽ വെർബേ സ്വീകരിക്കത്തുള്ളൂ പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം എന്ന് പറഞ്ഞാൽ
അൺകൗണ്ടബിൾ നൗണിന്റെ നമ്മൾ സിംഗുലർ വെർബാണ് യൂസ് ചെയ്യുന്നത് ഓക്കേ മക്കളെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു നിങ്ങൾ എക്സർസൈസിലൂടെ പല പ്രാവശ്യം വായിച്ചു കൊണ്ട് എക്സർസൈസ് ചെയ്യണം മിസ് എല്ലാത്തിന്റെ ആൻസർ തന്നെ എക്സർസൈസിൽ പറഞ്ഞിട്ടുണ്ട് ഓക്കേ ഓക്കേ ബൈ